ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ടെക് ഇൻ മലയാളം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു എമർജൻസി പവർ ബാങ്ക് എങ്ങനെ ഉണ്ടാക്കുമെന്നാണ്. അതായത് ഇപ്പോൾ അധിക വീട്ടിൽ കറണ്ട് ഉണ്ടായിരിക്കില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനൊരു പവർ ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരു A4 ഷീറ്റ് എടുത്ത് നമുക്കൊരു കേസ് ഉണ്ടാക്കണം. ഇതേപോലത്തെ ഒരു ബാറ്ററി ഇടാൻ വേണ്ടിയാണ് കേസ്. അത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഉണ്ടാക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മളുടെ പോസിറ്റീവ് മുകളിൽ വരുന്ന രീതിയിൽ 3 ബാറ്ററികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അതിന് എക്സസ് വരുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അത് നമുക്ക് അവിടെയാണ് വയറ് ഫിറ്റ് ചെയ്യേണ്ടത്. വയറ് സോൾഡിംഗ് ഒന്നും ചെയ്യുന്നില്ല, കാരണം കറണ്ട് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു അതിന് വേണ്ടി ഒരു വയറെടുക്കുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഇവിടെ എടുക്കുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് എടുക്കുന്ന വയർ. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് വശത്തേക്ക് റെഡും അവിടെ അത് വെച്ച ശേഷം അതൊന്നും ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കുക. അതാണ് അവിടെ ഒന്ന് എളാത്ത രീതിയിൽ വെക്കുക. പിന്നെ അതിൻ്റെ നെഗറ്റീവ് മറ്റേ വശത്തും വെച്ച് കൊടുക്കുക. അതെന്തായാലും അവിടെ നിന്ന് ജോയിൻ്റ് ഇളകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഒരു സെല്ലോ ടാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഭാഗം രണ്ട് ഭാഗവും ഒന്ന് നല്ല രീതിയിലൊന്ന് കവറിങ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കവറിങ് ചെയ്യുന്നത്. മറ്റേ ഭാഗം നമ്മൾ ഒന്നുകൂടി കവർ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു സാധാ വയറുണ്ടാവും. USB വയറിൻ്റെ മറ്റേ അറ്റത്തുള്ള ആ സി പോർട്ടിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ പോസിറ്റീവും ഇവിടുത്തെ വരുന്ന ബാറ്ററിയിൽ നിന്ന് വരുന്ന പോസിറ്റീവും നിങ്ങൾ കൂട്ടി പിടിച്ച് കൊടുക്കുക. പോസിറ്റീവ് എന്ന് വെച്ചാൽ ആ ഒരു റെഡ് കളറായിരിക്കും അതിൻ്റെ പോസിറ്റീവ് വരുന്ന റെഡ് വയർ. റെഡും ബ്ലാക്കാണ് നമുക്ക് ആ സി പോർട്ടിൽ നിന്ന് വരുന്നത് ആവശ്യം. ബാക്കിയുള്ള രണ്ട് വയർ ആവശ്യമില്ല. അത് രണ്ട് പിരിച്ചുവിട്ട ശേഷം ഇതേപോലത്തെ ഒരു സെല്ലോ ടേപ്പ് വെച്ച് അതിൽ നിന്ന് കവർ ചെയ്യുക. അതായത് അത് രണ്ട് ഷോർട്ട് സർക്യൂട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് കവറിങ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ഇത് കവറിങ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫാസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അതിനുശേഷം ഞാൻ സെല്ലോ ടേപ്പ് പൊട്ടിച്ച് അവിടെ നിന്ന് കവറിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റിംഗ് പർപ്പസാണ്. അപ്പോൾ ഞാനൊരു മൊബൈൽ എടുത്തിരിക്കുന്നു. ഈ ഒരു ഏത് മൊബൈലേക്ക് വേണമെങ്കിൽ ചാർജ് എടുക്കാൻ സാധിക്കും. കുറഞ്ഞ സമയത്തുകൊണ്ട് മാത്രമേ ചാർജ് എടുക്കാൻ സാധിക്കും.